ഹലോ, നമസ്കാരം. താരാ സോണ്ടർ കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഒരു സീ ഫുഡ് റെസിപ്പിയാണ് ഉണ്ടാക്കുന്നത്. അതായത് കക്ക വെച്ചിട്ടൊരു ഫ്രൈ ആണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഈ കക്ക വാങ്ങിയിട്ട് കുറേ പ്രാവശ്യം നല്ലോണം കൈയിട്ട് അലമ്പി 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 കഴുകണം. അതിലഴുക്കും പിന്നെ തിരഞ്ഞ് അതിൻ്റെ ചെറിയ കരടുകളൊക്കെ ഉണ്ടെങ്കിലൊക്കെ കളഞ്ഞ് നന്നായിട്ട് ഒരു പ്രാവശ്യവും ചെറിയ ഉപ്പിട്ട് ചൂടുള്ളതിൽ കഴുകി, പിന്നെ കുറച്ച് വിനാഗിരി ഒഴിച്ച് കഴുകി നന്നായിട്ട് വൃത്തിയാക്കി എടുക്കണം. വെള്ളം നല്ലോണം പിഴിഞ്ഞ് കളഞ്ഞിട്ട് നമ്മൾ കുക്കറിൽ ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് ഒരു നാല് വിസൽ വേവിച്ചിട്ടുണ്ട് കുക്കറിലിട്ട്. അപ്പോൾ അതിൻ്റെ വേവ് കഴിഞ്ഞ് ഇനിയിപ്പോൾ നമുക്ക് ഉള്ളിയും പച്ചക്കുരുമുളക് ചതച്ചതൊക്കെ ചേർത്തിട്ടാണ് ഇത് ഫ്രൈ ചെയ്തെടുക്കണത്. അപ്പോൾ അതിനുവേണ്ടി കക്ക ഇവിടെ വേവിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ പച്ചക്കുരുമുളക് മൂന്ന് തണ്ട് എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കൊച്ചുള്ളി, പിന്നെ ഒരു കഷ്ണം ഇഞ്ചി, പിന്നെ രണ്ട് മൂന്ന് പച്ചമുളക്, പിന്നെ കുറച്ച് വെളുത്തുള്ളിയും കൂടിയും ഇതിലൊക്കെ ചേർക്കണം. വെളുത്തുള്ളിയും എല്ലാം കൂടിയും ചതച്ച് ചേർത്തിട്ടാണ് നമ്മൾ കക്ക ഫ്രൈ ചെയ്യാൻ പോണത്. നമുക്കിതെല്ലാം ചതച്ചെടുക്കാം. ആദ്യം നമുക്ക് കുരുമുളകും പച്ചക്കുരുമുളകും ഇഞ്ചിയും പച്ചമുളകും കൂടിയും ആദ്യം അടിച്ചെടുക്കാം. അതിനുശേഷം നമുക്ക് വെളുത്തുള്ളിയും ഉള്ളിയും അടിച്ചെടുത്തിട്ട് ആദ്യം വെളുത്തുള്ളി ഉള്ളിയും മൊരിയിക്കണം. അത് കഴിഞ്ഞിട്ടാണ് കുരുമുളകും പച്ചമുളകും ഇഞ്ചിയും ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമുക്കിത് ആദ്യം ഇത് അടിക്കാം. അപ്പോൾ നമ്മൾ വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും കൂടി ചതച്ചെടുത്ത് പിന്നെ പച്ചക്കുരുമുളക് പച്ചമുളക് ഇഞ്ചി ഇത്രയും ചതച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി പാൻ ഓൺ ചെയ്ത് ഇട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വെളുത്തുള്ളിയും ഉള്ളിയും ആദ്യം ഒന്ന് വഴറ്റിയെടുക്കാം. ഇത് ഈ റെസിപ്പിയൊക്കെ വെളിച്ചെണ്ണയിലൊക്കെ ചെയ്യണം, എന്നാലാണ് നാടൻ ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണയിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടാണ് ഇത് ചെയ്യണത്. ഇനി നമുക്ക് വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വെളുത്തുള്ളിയും ഉള്ളിയും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അധികം ഒരിയൊന്നും വേണ്ട, അതൊന്ന് വാടിയാൽ മതി. അതുകൊണ്ട് നമുക്ക് കുരുമുളകും ഉണക്ക കുരുമുളക് പൊടിക്ക് പകരമാണ് നമ്മൾ ഈ പച്ചക്കുരുമുളക് ചേർക്കണം. അപ്പോൾ ഈ കക്കയിലൊക്കെ കുരുമുളക് ചേർത്തിട്ടാണ്, മുളക് പൊടി അതി കൂടാതെ കുരുമുളക് പൊടിയാണ് ചേർക്കുന്നത്. അപ്പോൾ അതിന് പകരം നമുക്ക് പച്ചക്കുരുമുളക് ഉണ്ടെങ്കിൽ അത് ചതച്ച് ചേർക്കണമെങ്കിൽ ഒരു നാടൻ രുചി, നല്ല പ്രത്യേക ടേസ്റ്റായിരിക്കും. അപ്പോൾ എല്ലാവരും പച്ചക്കുരുമുളക് ഉണ്ടെങ്കിൽ ഇങ്ങനത്തെ റെസിപ്പിയൊക്കെ ചെയ്യുമ്പോഴൊന്ന് ട്രൈ ചെയ്യുക. ഇനി നമുക്ക് കറിവേപ്പിലയും ഈ കുരുമുളകിൻ്റെയും ഒക്കെ കൂട്ട് ഇതിലൊക്കെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഒരു കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ വെളിച്ചെണ്ണ പോരെങ്കിൽ കുറച്ചും കൂടി ഒഴിച്ചു കൊടുക്കണം. ഈ കുരുമുളകിൻ്റെയും ഇഞ്ചിയുടെയും പച്ചമുളകിൻ്റെയൊക്കെ ഒരു റോസ് സ്മെല്ല് മാറുമ്പോൾ നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ മഞ്ഞൾപ്പൊടി ഇട്ടാണ് നമ്മൾ വേവിച്ചത്. എന്നാലും ഒരു കളറിന് വേണ്ടി അതല്പം മഞ്ഞൾപ്പൊടി ഇട്ട് ചേർക്കാം. പിന്നെ മുളക് പൊടി ഒന്നും ഇതിൽ ചേർക്കാനുള്ള, പച്ചക്കുരുമുളകിൻ്റെയും പച്ചമുളകിൻ്റെയും എരിവിലാണിത് ഫ്രൈ ആവണത്. നമുക്കിനി ഇതിലേക്ക് ഈ വേവിച്ച് വെച്ചിരിക്കുന്ന കക്ക ചേർത്ത് കൊടുക്കാം. ഇനി നല്ലോണം ഇളക്കി യോജിപ്പിച്ചിട്ട് ചെറിയ തീയിൽ കിടന്ന് കുറച്ച് നേരം ഇതൊന്ന് സെറ്റാവണം. നമുക്ക് കക്കയുടെ കൂട്ടിലേക്ക് കുറച്ച് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇത് നല്ലോണം മിക്സ് ചെയ്യാം. എന്നിട്ടത് ചെറുതീയിൽ കിടന്ന് ഒന്നും കൂടി നന്നായിട്ട് ഫ്രൈ ആവണം. നമ്മുടെ ഈ കക്ക ഫ്രൈ അടുപ്പിൽ കിടന്ന് ഒന്നും കൂടി ഫ്രൈ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഒന്നത് ട്രൈ ചെയ്ത് നോക്കുക. കക്കയൊക്കെ വല്ലപ്പോഴൊക്കെ എല്ലാം കിട്ടുള്ളൂ. അപ്പോൾ ഇത് ഇങ്ങനെ കുരുമുളക് പച്ചക്കുരുമുളകൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ അരച്ച് ചതച്ച് ചേർത്ത് ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുകയാണെങ്കിൽ സൂപ്പർ ടേസ്റ്റാണ്. നന്നായിട്ട് വേവിക്കാൻ വേണം കക്ക. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. പിന്നെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. എല്ലാവരുടെയും സപ്പോർട്ടാണ് നമ്മളുടെ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി.
ഇറക്കണേക്കും ബട്ട് നമ്മൾക്ക് ഇത്തിരി മസാലപ്പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്നും കൂടി മിക്സ് ചെയ്യാം. സൂപ്പർ ടേസ്റ്റാണ് ഈ കറി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. അപ്പോൾ നമുക്കിത് സെവൻ ഡിഷിലോട്ട് മാറ്റാം. നമ്മുടെ കക്ക ഫ്രൈയുടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കത് സെർവിങ് ഡിഷിലോട്ട് മാറ്റാം. സൂപ്പർ ടേസ്റ്റാണ് നമ്മുടെ ഈ കറി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക.